ഉണ്ട് യേശുവിനാൽ ദൈവത്തിൻ്റെ യോഹന്നാനെ എന്ന് വിളിക്കപ്പെട്ട അനാഥരിലും പാവങ്ങളിലും ക്രിസ്തുവിനെ കണ്ട് അവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ബ്രദേഴ്സ് ഹോസ്പിറ്റലാർ സന്യാസസഭയുടെ സ്ഥാപകനായ ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാളാണിന്ന്. പോർച്ചുഗലിലെ മൊൻഡേമോർ നൊവായച്ചിയിൽ 1495 മാർച്ച് 8 ജോൺ ജനിച്ചു. കൊടിയ ദാരിദ്ര്യമെങ്കിലും ഭക്തരായിരുന്നു ജോണിൻ്റെ മാതാപിതാക്കൾ. കുട്ടിക്കാലത്ത് തന്നെ സ്പെയിനിലേക്ക് അവർ കുടിയേറി. അവിടെ കാസ്റ്റിലിൽ ഒരു പ്രഭുവിൻ്റെ കീഴിൽ ഒരാട്ടിടയൻ്റെ ജോലി ചെയ്യുകയായിരുന്നു. 1522 ചാൾസ് 5 പ്രഭുവിൻ്റെ കാലാൽപ്പടയിൽ അംഗമായി. ഫ്രഞ്ചുകാരും സ്പെയിൻകാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ പങ്കെടുത്തു. പട്ടാളത്തിൽ കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു ജോൺ നയിച്ചിരുന്നത്. ഒടുവിൽ ആ ജീവിതം മടുത്തു. 40 വീണ്ടും ആട്ടിടയൻ്റെ ജോലിയിൽ പ്രവേശിച്ചു. ഇക്കാലത്ത് ജോണിൽ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ചുള്ള കുറ്റബോധം ഉണ്ടാകാൻ തുടങ്ങി. പട്ടാളക്കാരനായിരുന്ന കാലയളവിലെ കുത്തഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് വല്ലാത്ത മനസ്താപം തോന്നി. തുടർന്ന് രാവും പകലും പ്രാർത്ഥനയിലും ആശാനിഗ്രഹങ്ങളിലും ചെലവഴിച്ചു. ഇതിലും തൃപ്തി വരാതെ ആഫ്രിക്കയിൽ മിഷൻ പ്രവർത്തനത്തിന് പോകാൻ തീരുമാനമായി. രക്തസാക്ഷിയാകാൻ തീരുമാനിച്ചായിരുന്നു ഈ യാത്ര. ആഫ്രിക്കയിൽ ജിബ്രാൾട്ടറിൽ വെച്ച് ഒരു കുടുംബം കഷ്ടപ്പെടുന്നത് കണ്ട് ആ ഭവനത്തിൽ താമസിച്ച് കൂലിപ്പണി ചെയ്ത് ആ കുടുംബത്തെ പോറ്റി. തുടർന്ന് മതപരമായ പുസ്തകങ്ങൾ മിതമായ വിലയ്ക്ക് വിൽക്കുന്ന പുസ്തകക്കട തുടങ്ങി. പ്രാർത്ഥനാ പുസ്തകങ്ങൾ വിറ്റുവരവേ ഒരിക്കൽ ഉണ്ണീശോ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തിൻ്റെ യോഹന്നാനെ, ഗ്രനേഡയിൽ നിനക്കായി ഒരു കുരിശ് കാത്തിരിക്കുന്നു എന്നരളി ചെയ്തു. തുടർന്ന് ജോൺ സ്പെയിനിലെത്തി. ഉണ്ണീശോ തന്നെ വിളിച്ച ദൈവത്തിൻ്റെ യോഹന്നാനെ എന്ന പേര് തന്നെ വിളിപ്പേരായി സ്വീകരിച്ചു. ഗ്രനഡയിൽ വെച്ച് ആവിലായിലെ വിശുദ്ധ യോഹന്നാൻ്റെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അനുതാപഭരിതനായി ദൈവാലയത്തിൽ വെച്ച് തന്നെ ഉറക്കെ നിലവിളിക്കാനിടയായി. തുടർന്ന് ഭ്രാന്തനെപ്പോലെ തെരുവീതികളിൽ നടന്ന് പാപപരിഹാരം ചെയ്തുകൊണ്ടിരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ ആവിലായുടെ അടുക്കൽ അദ്ദേഹം ഒരു മുഴുവൻ കുംഭസാരം നടത്തി. അന്ന് ജോണിന് 43 അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് കരുതി ജനങ്ങൾ അദ്ദേഹത്തെ ഭ്രാന്താലയത്തിൽ താമസിപ്പിച്ചു. ഭ്രാന്താലയത്തിൽ അദ്ദേഹം രോഗികളെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. ഭ്രാന്താലയത്തിൽ നിന്ന് പോന്ന ശേഷം വിറക് വിൽപ്പന ആരംഭിക്കുകയും ലാഭം കൊണ്ട് ഒരു വാടക കെട്ടിടത്തിൽ അഗതികളെ സംരക്ഷിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ 1540 ഉപബിയുടെ സഭ സ്ഥാപിക്കാനും ദരിദ്രമന്ദിരം സ്ഥിരമായി നടത്താനും കഴിഞ്ഞു. സഭയുടെ നിയമങ്ങൾ എഴുതിയതും ഔദ്യോഗികമായി സ്ഥാപനം നടത്തിയതും ജോണിൻ്റെ മരണശേഷമാണ്. പ്രഥമ അംഗങ്ങൾ 1570 വ്രതങ്ങൾ സ്വീകരിച്ചുള്ളൂ. ഇവരെ ഹോസ്പിറ്റലാർ സഹോദരങ്ങളെന്നും ജോൺ ഓഫ് ഗോഡിൻ്റെ സഹോദരന്മാരെന്നും വിളിക്കുന്നു. സാധു സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥനയ്ക്കും പ്രായച്ചിത്തത്തിനും
ഒരു കുറവും വരുത്തിയില്ല. സാധുമന്ദിരങ്ങളിലുള്ളവരെ മാത്രമല്ല സ്വഭവനങ്ങളിൽ കഷ്ടതയനുഭവിക്കുന്നവരെയും ദൈവത്തിൻ്റെ യോഹന്നാൻ നന്നായി സഹായിച്ചുകൊണ്ടിരുന്നു. തൻ്റെ ആശുപത്രിക്ക് തീപിടിച്ചപ്പോൾ അദ്ദേഹം തീയിൽ കൂടെ കടന്ന് രോഗികളെ തോളിൽ വഹിച്ച് രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അല്പം പോലും പൊള്ളലേറ്റില്ല. കഠിനമായ അധ്വാനത്താൽ ക്ഷീണിതനായി യോഹന്നാൻ 55-ാമത്തെ വയസ്സിൽ നിര്യാതനായി. അത് 1550 55-ാം പിറന്നാൾ ദിനം രോഗക്കിടയ്ക്ക് സമീപം മുട്ടിൽ നിൽക്കുമ്പോൾ ആയിരുന്നു. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ തങ്ങൾക്ക് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന അതേ രീതിയിൽ മുട്ടിന്മേൽ കൈകൾ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്ന നിലയിലാണ് യോഹന്നാൻ മരിച്ചത്. ജനങ്ങൾ അങ്ങനെ തന്നെ ആ ശരീരം പൊതുദർശനത്തിന് വെച്ചു. വിശുദ്ധൻ്റെ ശരീരം 9 ദിവസത്തെ പരസ്യവണക്കത്തിന് ശേഷമാണ് സംസ്കരിച്ചത്. 9 ദിവസവും മൃതദേഹത്തിൽ നിന്നും സുഗന്ധം വമിച്ചിരുന്നു. 20 വർഷം കഴിഞ്ഞ് കല്ലറ തുറന്നപ്പോഴും ശരീരം അഴുകിയിരുന്നില്ല. സുഗന്ധപ്രവാഹം തുടരുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് ശരീരം അഴുകി. തലയോട്ടിയും എല്ലുകളും അവശേഷിച്ചു. അവ ഗ്രനേഡായിലെ വിശുദ്ധ ജോണിൻ്റെ ദൈവാലയത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. അമിതമായ മദ്യപാനം, ശാരീരിക വേദനകൾ, രോഗങ്ങൾ, പുസ്തകം വൈൻഡ് ചെയ്യുന്നവർ, പുസ്തകം വിൽക്കുന്നവർ, മരണാസന്നർ, അഗ്നിശമന സേനാംഗങ്ങൾ, ഹൃദ്രോഗികൾ, ആശുപത്രി ജീവനക്കാർ, പുസ്തക പ്രസാധകർ, പ്രസ് നടത്തുന്നവർ എന്നിവരുടെയെല്ലാം സ്വർഗീയ മധ്യസ്ഥനാണ് ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ. 1886 June 22 Leo XIII പാപ്പ ആശുപത്രികളുടെയും 1930 Pius XI പാപ്പ നഴ്സുമാരുടെയും സ്വർഗീയ മധ്യസ്ഥനായി ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാനെ പ്രഖ്യാപിച്ചു. സഹനങ്ങൾ അധികമാകുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ ഉറക്കെ വിളിച്ചു പറയുമായിരുന്നു, കർത്താവേ, അവിടുത്തെ മുൾക്കിരീടം ഇനിയും എനിക്ക് തരിക. അത് ഞാൻ പുഷ്പം പോലെ സ്വീകരിക്കാം. അവിടുത്തെ ക്ലേശങ്ങളാകട്ടെ എനിക്ക് സ്വർഗീയ ആനന്ദത്തേക്കാൾ വിലപ്പെട്ടതും. എളിമയും ഉപവിയുമായിരുന്നു യോഹന്നാൻ്റെ വിശുദ്ധിയുടെ നിദാനം. സഹോദരരെ, നിങ്ങൾക്ക് ഇപ്പോൾ സമയമുണ്ട്. കഴിവനുസരിച്ച് എല്ലാവർക്കും സദാ നന്മ ചെയ്യുക എന്നാണ് തൻ്റെ ശിഷ്യഗണത്തെ ദൈവത്തിൻ്റെ വിശുദ്ധ യോഹന്നാൻ എപ്പോഴും ഉദ്ബോധിപ്പിച്ചിരുന്നത്. ഈ വാക്കുകൾ തന്നെയാകട്ടെ ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയവും. നമുക്ക് ഇപ്പോൾ സമയമുണ്ട്. കഴിവനുസരിച്ച് എല്ലാവർക്കും കഴിയുന്നത്ര നന്മ ചെയ്യാം. സ്നേഹത്തോടെ, സെലസ്റ്റിൻ കുരിശിങ്കൽ.